അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ കോമേഴ്സ് കേരള പി എസ് സി സിലബസ് മൊഡ്യൂൾ വൈസ് അനാലിസിന്റെ മൂന്ന് ഇമ്പോർട്ടന്റ് മൊഡ്യൂൾസ് ഓൾറെഡി നമ്മൾ ഫിനിഷ് ചെയ്തു. നാലാമത്തെ മൊഡ്യൂൾ ആയിട്ടുള്ള ഇൻകം ടാക്സ് ആൻഡ് ജി എസ് ടി ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൊഡ്യൂളിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നത് ജി എസ് ടിയിലോട്ടാണ്. ബിക്കോസ് ഇൻകം ടാക്സ് ഒരു പരിധിവരെ എല്ലാവർക്കും ഫെമിയർ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. ജി എസ് ടി ആണ് ടച്ച് ഇല്ലാത്തതും പുതുതായിട്ട് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. സോ എന്തൊക്കെയാണ് സ്ട്രാറ്റജി അപ്ലൈ ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് സജസ്റ്റഡ് ബുക്സ്, എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും ഫോർ ഫിനിഷിംഗ് ദിസ് ഫോർത്ത് മൊഡ്യൂൾ, ഇതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. സോ ദിസ് ഇസ് കിരൺ. യെസ്, വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു കെ സി എസ് ക്ലാസ്സസ്. മൊഡ്യൂൾ വൈസ് അനാലിസിസിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ സബ്ജക്റ്റിന്റെ പെക്യുലാരിറ്റി ഒന്ന് പറയുകയാണെങ്കിൽ, ഓൾറെഡി ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തായിരുന്നു നമ്മുടെ സിലബസിൽ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ജി എസ് ടി ആണ്. ലാസ്റ്റ് സിലബസിൽ ജി എസ് ടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇൻകം ടാക്സ് ഏരിയ എല്ലാവർക്കും കംഫർട്ടബിൾ ആണ്. നമ്മൾ ഡിഗ്രിക്ക് ആണെങ്കിലും പി ജിക്ക് ആണെങ്കിലും പഠിച്ചിട്ട് നന്നായിട്ട് കംഫർട്ടബിൾ ആയിരുന്ന ഏരിയ ആണ്. ദെൻ ജി എസ് ടി ആണ്, ജി എസ് ടി ഡിഗ്രിക്ക് ആണെങ്കിലും പി ജിക്ക് ആണെങ്കിലും ആഡ് ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോളേജിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ടാക്സ് എടുക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ഒരു ടച്ച് ഉണ്ടാവുക. അല്ലാത്ത ഭൂരിഭാഗം കുട്ടികൾക്കും ജി എസ് ടി ഏരിയ തീരെ കംഫർട്ടബിൾ ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ സെൽഫ് സ്റ്റഡി നിങ്ങൾ തന്നെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾക്ക് കോൺഫിഡൻ്റ് അല്ലാത്ത ഏരിയ ഉണ്ടെങ്കിൽ, ഡിഫിക്കൽട്ട് ആയിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാം. അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആരും ഡൗട്ട് ഉണ്ടെന്ന് വെച്ചിട്ട് ആ ഒരു ഏരിയ മാറ്റി വെക്കരുത്. ഇൻകം ടാക്സ് മാത്രം ഫിനിഷ് ചെയ്ത് ജി എസ് ടി തൊടാണ്ട് വെക്കരുത്. ഓക്കെ, ദെൻ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സിലബസ് ഡീറ്റെയിൽഡ് ആണെങ്കിലും കാൽക്കുലേറ്റർ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആഡിങ് അല്ലെങ്കിൽ ലെസ് ചെയ്യാനുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് വരാം. അതുകൊണ്ട് തന്നെ ഇൻകം ടാക്സിൽ നിന്ന് പ്രോബ്ലം വരാൻ കുറച്ചും കൂടി ചാൻസ് കൂടുതലാണ്. ബിക്കോസ് നമുക്കറിയാം കൺസെപ്റ്റ് വെച്ച് ആഡ് ചെയ്യുക ലെസ് ചെയ്യുക അങ്ങനത്തെ പ്രോബ്ലംസ് ആണ് കൂടുതൽ. സോ നമുക്ക് ഇൻകം ടാക്സിൽ നിന്നാണെങ്കിലും ജി എസ് ടി നിന്നാണെങ്കിലും പ്രോബ്ലംസ് വരാനുള്ള ചാൻസ് അവിടെ കൂടുതലാണ്. സോ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം എല്ലാവരുടെയും പ്രിപ്പറേഷൻ. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് സിലബസിലോട്ട് അല്ലെങ്കിൽ മൊഡ്യൂൾ വൈസ് ഡീറ്റെയിൽസിലോട്ട് പോവാം. മൊഡ്യൂൾ വൈസ് ഡീറ്റെയിൽസിലോട്ട് പോകുമ്പോൾ ഇൻകം ടാക്സ് വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആസ് യൂഷ്വൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് വെച്ചിട്ടാണ്. അതിൽ ഇൻസിഡൻസ് ഓഫ് ടാക്സ്, ദെൻ എക്സംപ്റ്റഡ് ഇൻകംസ് ഏതൊക്കെയാണ്, ദെൻ അതിനുശേഷം അഗ്രികൾച്ചർ ഇൻകം ഡീറ്റെയിൽസ്, ദെൻ ഫൈവ് ഹെഡ്സിലോട്ടാണ് പോകുന്നത്. ദാറ്റ് മീൻസ് സാലറി, ഹൗസ് പ്രോപ്പർട്ടി, ദെൻ ബിസിനസ് ഓഫ് പ്രൊഫഷൻ, ക്യാപിറ്റൽ ഗെയിൻ, അതേ സോഴ്സ്, ദെൻ കമ്പ്യൂട്ടേഷൻ ഓഫ് ഗ്രോസ് ടോട്ടൽ ഇൻകം, ടോട്ടൽ ഇൻകം, ഡിഡക്ഷൻസ്, ക്ലബിംഗ്, സെറ്റ് ഓഫ് ആൻഡ് ക്യാരി ഫോർവേഡ് ഓഫ് ലോസസ്, ദെൻ അസസ്മെന്റ് ഓഫ് കമ്പനി, ഫേംസ്, എച്ച് വി എഫ്, കോപ്പറേറ്റീവ് സൊസൈറ്റി. സോ എല്ലാ ഡീറ്റെയിൽസും കവർ ചെയ്യുന്നുണ്ട്. ദെൻ ടാക്സ് പ്ലാനിങ്, ടാക്സ് ഇവേഷൻ, അവോയ്ഡൻസ്, ടാക്സ് മാനേജ്മെന്റ്, പ്രിക്വേഷൻസ് ഇൻ ടാക്സ് പ്ലാനിങ്. ഇപ്പോൾ പി ജിയുടെ സിലബസിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ് ടാക്സ് പ്ലാനിങ് ആൻഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു പേപ്പർ ഉണ്ട്. സോ എം കോം ഇപ്പോൾ ലേറ്റസ്റ്റ് അല്ലെങ്കിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കും ആ ഒരു ഏരിയ. ദെൻ ടാക്സ് അവോയ്ഡൻസ്, ടാക്സ് മാനേജ്മെന്റ്, ദെൻ ടാക്സ് ഓഡിറ്റ്, പ്ലാനിങ് ഇൻ റിലേഷൻ ടു ഹെഡ്സ് ഓഫ് ഇൻകം, ടാക്സ് പ്ലാനിങ് ഇൻ റിലേഷൻ ടു ഹെഡ്സ് ഓഫ് ഇൻകം, ടി ഡി എസ് ആൻഡ് ടി സി എസ്, അഡ്വാൻസ് പേയ്മെന്റ് ഓഫ് ടാക്സ്, ദെൻ ഇൻകം ടാക്സ് അതോറിറ്റി, ടൈപ്സ് ഓഫ് റിട്ടേൺ ഓഫ് ഇൻകം, ടൈപ്സ് ഓഫ് അസസ്മെന്റ്. അപ്പോൾ ഇൻകം ടാക്സ് കവർ ചെയ്യുമ്പോൾ ഇൻകം ടാക്സിൽ വന്നിട്ടുള്ളത് ഈ ഒരു ഏരിയയൊക്കെയാണ്. ദാറ്റ് മീൻസ് നമ്മുടെ നമ്മൾ ഡിഗ്രിക്കാണെങ്കിലും പി ജിക്കാണെങ്കിലും പഠിച്ചിട്ടുള്ള എൻ്റെ ഡീറ്റെയിൽസ് കവർ ചെയ്യുന്നുണ്ട് ഇൻകം ടാക്സിൽ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിൽ എല്ലാവർക്കും കംഫർട്ടബിൾ ആയിരിക്കും, നോ പ്രോബ്ലം. ഫൈവ് ഹെഡ്സ് എല്ലാവർക്കും ഫെമിയർ ആണ്, മറ്റുള്ള കാര്യങ്ങൾക്കും ഫെമിയർ ആണ് ഞാൻ പറഞ്ഞു. പക്ഷേ പ്രോബ്ലം നമുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ എല്ലാവരും പ്രോബ്ലം കൂടുതൽ എക്സ്പെക്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ പ്രിപ്പറേഷൻ ആ ഒരു രീതിയിലേക്ക് മാറ്റണം. ഇനിയാണ് നമ്മുടെ ജി എസ് ടിയിലോട്ട് വരുന്നത്. സോ ജി എസ് ടിയിലോട്ട് വരുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജി എസ് ടി ബിൽ, ജി എസ് ടി കൗൺസിൽ, നീഡ് ഫോർ ജി എസ് ടി, then the framework of GST in India, CGST, SGST, then IGST, UTGST, computation of GST, common portal, HSN, then goods outside the scope of GST, then leave and collection of tax, time, value and place of supply and input tax credit. That means ഈ പറയുന്ന GST എല്ലാ ഇയും അവിടെ കവർ ചെയ്യുന്നുണ്ട്. സോ ഇൻകം ടാക്സ് ഞാൻ പറഞ്ഞ പോലെ കംഫർട്ടബിൾ ആണ്. ജി എസ് ടി വലിയ കുഴപ്പമില്ലാത്ത സിലബസ് ആണ്, പക്ഷെ നമ്മൾ പഠിച്ചിട്ടില്ല, ഭൂരിഭാഗം ആൾക്കാരും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രോബ്ലം.
സോ നിങ്ങൾ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസ് ആണ് അല്ലെങ്കിൽ മൊഡ്യൂളാണ് നമ്മുടെ ഫോർത്ത് മൊഡ്യൂൾ. ബിക്കോസ് ടാക്സിന് ഒരു ഫ്രെയിം വർക്ക് ഉണ്ട്, അത് വിട്ടിട്ടൊന്നും പോവില്ല. സോ എല്ലാവരും കൂടുതൽ ഇമ്പോർട്ടൻസ് ജി എസ് ടിക്ക് കൊടുക്കുക. ബിക്കോസ് ഞാൻ വീണ്ടും പറയണോ, ഇൻകം ടാക്സ് വളരെ ഈസി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പ്ലാനിങ്ങും മാനേജ്മെന്റും മറ്റു കാര്യങ്ങളൊക്കെയാണ്. തിയറി ആസ്പെക്ട് കുറച്ചധികം വന്നിട്ടുള്ള ഇൻഡിവിജ്വൽ എച്ച് യു എഫ് എല്ലാതും കവർ ചെയ്യുന്നുണ്ട്. അസസ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി എല്ലാതും കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് ഈ പറയുന്ന മൊഡ്യൂള് ഫിനിഷ് ചെയ്യണമെങ്കിൽ ഏതൊക്കെ ടെക്സ്റ്റ് ബുക്ക് ഡിപ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത്. എല്ലാവരും ടാക്സിന്റെ പറയുന്ന ഒരു പേര് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നമുക്ക് ജി എസ് ടിക്ക് ഒരു ടെക്സ്റ്റ് വേണം, ദെൻ ഇൻകം ടാക്സിന്റെ ഡയറക്ട് ടാക്സേഷനും ഒരു ടെക്സ്റ്റ് വേണം. സോ ഡയറക്ട് ടാക്സേഷന് ചിന്തിക്കേണ്ട കാര്യമില്ല, മെഹ്റോത്ര തന്നെയാണ്, മെഹ്റോത്ര ആൻഡ് ഗോയൽ. സോ ബെസ്റ്റ് ടെക്സ്റ്റ് ആണ്. ഇപ്പോൾ നിങ്ങൾ പി ജിക്ക് ആണെങ്കിലും ഡിഗ്രിക്ക് ആണെങ്കിലും പഠിക്കുമ്പോൾ നിങ്ങൾ ഭൂരിഭാഗം എന്താണ് കോളേജിലും ഫോളോ ചെയ്യുന്നത് മെഹ്റോത്രയുടെ ടെക്സ്റ്റ് തന്നെയാണ്. ബിക്കോസ് അതിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ സാധാരണ എക്സാമിനും ബോർഡ് എക്സാമിനും ഒക്കെ വരാം. സോ ഡയറക്ട് ടാക്സേഷന് വേണ്ടിയിട്ടാണ്, ഇൻകം ടാക്സിന് വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യുന്നത് മെഹ്റോത്രയുടെ ടെക്സ്റ്റ് തന്നെയാണ്. ദെൻ മെഹ്റോത്രയുടെ തന്നെ ജി എസ് ടി ഉണ്ട്, അങ്ങനെ വളരെ എഴുതിയിട്ടുള്ളത് ജി എസ് ടിയുടെ ബുക്സ് ഉണ്ട്. സോ ഈ രണ്ട് ടെക്സ്റ്റാണ് ഞാൻ ഫോർത്ത് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടെക്സ്റ്റാണ് ഈ പറയുന്നത്. ഓക്കെ, സ്റ്റഡി പ്ലാൻ ഡീറ്റെയിൽസിനോട്ട് പോകുന്നതിന് മുമ്പ് പറയാനുള്ള വേറൊരു കാര്യം, നമ്മുടെ സബ്ജക്ട് ഇൻകം ടാക്സ് ആണ്, അതുകൊണ്ട് തന്നെ ഓരോ ഇയറിലും അതിന് റേറ്റും സ്ലാബുകളും ഒക്കെ ചേഞ്ചസ് വരും. സോ പ്രിപ്പറേഷന് മുമ്പ് നിങ്ങൾക്ക് പുതിയ ലേറ്റസ്റ്റ് ഇയറിൻ്റെ ബുക്ക് കയ്യിലുണ്ടെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയി. ബിക്കോസ് നമ്മുടെ ബേസിക്കായിട്ടുള്ള സ്റ്റാറ്റസ് കാൽക്കുലേഷനോ ഇൻസിഡൻസ് ഓഫ് ഇൻകം അങ്ങനെയുള്ള സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ലെങ്കിലും പല റേറ്റുകളിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇയറിൽ സാലറി കാൽക്കുലേഷനിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 40,000 ആയിരുന്നു, അതിപ്പോൾ 50,000 ആയിട്ട് കൂടി. ക്യാപിറ്റൽ ഗെയിനിൽ ചേഞ്ചസ് വന്നു, റേറ്റ് ഡീറ്റെയിൽസിൽ ചേഞ്ചസ് വന്നു, ഇങ്ങനെ പല കാര്യങ്ങളും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ അതും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കൊണ്ടുപോകാം. ഒരു കാരണം വെച്ചാൽ അതിനെ എന്താ കഴിഞ്ഞ കൊല്ലത്തെ ബുക്ക് ഉണ്ടെന്ന് വെച്ചിട്ട് ബേസിക്സ് കാര്യങ്ങൾ മാത്രം എടുത്ത് പുതിയ ബുക്ക് മേടിക്കാം അങ്ങനെ മാറ്റി വെക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ പുതിയ ബുക്ക് പരമാവധി ഫോളോ ചെയ്യാൻ നോക്കുക. ഇനി പല ഹാർഡ് കോപ്പി ഇല്ലെങ്കിലും ഇതിൻ്റെയൊക്കെ സോഫ്റ്റ് കോപ്പി ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അവൈലബിൾ ആണ്. സോ ആ ഒരു രീതിയിലേക്കെങ്കിലും പോവാ. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ സോഫ്റ്റ് കോപ്പി അവൈലബിൾ ആണ്. സോ അത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് സ്റ്റഡി പ്ലാൻ ഡീറ്റെയിൽസിലോട്ട് പോവാം. ഒരു 40 days ഈസ് ഇനഫ് ഫോർ ഫിനിഷിംഗ് ദിസ് മൊഡ്യൂൾ. ബിക്കോസ് ഇൻകം ടാക്സ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാർക്കും കംഫർട്ടബിൾ ആയിട്ട് ഏരിയ തന്നെയാണ്. അതിൽ തിയറി ആസ്പെക്ടും പുതിയ വന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കുറച്ചുകൂടി ടൈം വേണ്ടി വരാം. ദെൻ ഞാൻ പറഞ്ഞു ജി എസ് ടി ആയിരിക്കും നിങ്ങൾ തീരെ തൊടാത്തൊരു ഏരിയ, അതുകൊണ്ട് ജി എസ് ടി പഠിക്കാനായിരിക്കും കൂടുതൽ സമയം വേണ്ടി വരാം. സോ ഒരു 40 days ടൈം പ്ലാൻ ഈസ് ഇനഫ് ഫോർ ഫിനിഷിംഗ് ദിസ് മൊഡ്യൂൾ. ഒരു 40 days ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം 3 subjects വെച്ച് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ 2 hours ഈസ് ഇനഫ്. ഒരു ദിവസം 2 hours വെച്ച് ഒരു 40 days നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈസിലി നമുക്ക് ഈ മൊഡ്യൂൾ ഫിനിഷ് ചെയ്യാൻ പറ്റും. സോ ദാറ്റ്സ് മൈ സ്റ്റഡി പ്ലാൻ ഫോർ മൊഡ്യൂൾ നമ്പർ 4 40 days സ്റ്റഡി പ്ലാൻ. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തത് ഫോർത്ത് മൊഡ്യൂളിന്റെ ഡീറ്റെയിൽ അനാലിസിസ് ആണ്. സ്ട്രാറ്റജി, സജസ്റ്റഡ് ബുക്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെഹ്റോത്രയുടെ തന്നെ ജി എസ് ടി ഉണ്ട്, അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഉണ്ട്. സോ ബെസ്റ്റ് സജഷൻ അതാണ്. ദെൻ ഒരു 40 days സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുക. ദെൻ എൻ്റെ പെക്യുലാരിറ്റിയിലോട്ട് പോയപ്പോൾ നമ്മൾ പറഞ്ഞതാണ് അഡീഷണൽ ആയിട്ട് വന്നത് ജി എസ് ടി പേപ്പറാണ്, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ദെൻ കോച്ചിങ് സെൻറ്ററിലോട്ട് പോകുന്ന കുട്ടികളാണെങ്കിൽ നോ പ്രോബ്ലം, അവർക്ക് അവിടെ നിന്ന് കിട്ടും. അല്ലാത്ത കുട്ടികൾ ഡൗട്ടായിട്ടുള്ള ഏരിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പ്രോപ്പറായിട്ടത് മെൻഷൻ ചെയ്യുക, അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ 5th module ഡീറ്റെയിൽ അനാലിസിസുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ദിസ് ഇസ് കിരൺ സിയസ് സൈനിങ് ഓഫ്. ഹാവ് എ നൈസ് ഡേ. താങ്ക് യു.